എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ റെസിപ്പിയാണ്. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പെപ്പർ ചിക്കനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനേലും നല്ല എളുപ്പമാണ്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 750 ഗ്രാം ചിക്കൻ ഇതിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ചിക്കൻ പീസ് ഒരു മീഡിയം സൈസിലുള്ള പീസാണ്. ചെറുതല്ല, ഒരുപാട് വലുതല്ല അങ്ങനെ. അപ്പോൾ ഒരു പാൻ ചൂടാവാൻ വെക്കണം. അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പെരിഞ്ചീരകം ചേർക്കുന്നുണ്ട്. അതും 1/2 ടീസ്പൂൺ തന്നെ ചേർക്കാം. ഇനി ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. നല്ലൊരു മണം കിട്ടും നമ്മുടെ കറിക്ക്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിയും, പെരിഞ്ചീരകം പെട്ടെന്ന് കരിയും. കണ്ടിന്യൂസ് ആയി ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് കറിവേപ്പിലയും കൂടി ഡ്രൈ ആയിട്ട് കിട്ടണം. ഇനി നമുക്കിതിനെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ 3 പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. വലിയ പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണയിൽ വഴന്ന് നല്ല ഒരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് 2 വലിയ സവാള ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തത് ചേർക്കാം. ക്യൂബ്സ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, അതൊന്നും കാര്യമില്ല. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ല സോഫ്റ്റായിട്ട് വരുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ പാനൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മറ്റേത് ചെറിയ പാനായിരുന്നു, അപ്പോൾ ഞാൻ വലിയ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായി വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മസാലയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി എന്തായാലും ചേർക്കുക. പെപ്പർ ചിക്കനിൽ ചിലർ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്. ഇനി നമുക്കിത് ഒന്നുകൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനിൽ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് ഇത് വെന്ത് കിട്ടുള്ളൂ. ഇളക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ടാണ്. കുരുമുളകും പെരിഞ്ചീരകവും കറിവേപ്പിലയും കൂടി പൊടിച്ചെടുത്തിരുന്നു. അത് ഇതിലേക്ക് മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാലേ ഈ ഒരു മസാല ചിക്കൻ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കാം. അപ്പോൾ മുളക് പൊടി ചേർക്കേണ്ടത് നിർബന്ധമല്ല. അപ്പോൾ നമ്മുടെ നാടൻ കറികളിലൊക്കെ നമ്മൾ മുളക് പൊടി ചേർക്കാറുണ്ട്. പിന്നെ ഈ ഒരു കറീൻ്റെ ഒരു കളറും കൂടി വിഷയമാണ്. ചില ആളുകൾ വെളുത്തിരിക്കുന്ന ചിക്കൻ എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളിക്കറി ചെറുതായിട്ട് റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാലപ്പൊടി എപ്പോഴും അവസാനം ചേർക്കുമ്പോഴാണ് നല്ലൊരു മണം കറിക്ക് കിട്ടുക.
ഓരോ പൊടി ചേർത്ത് കൊടുക്കുമ്പോഴും കുറച്ച് സമയം മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ ആ മസാല ശരിക്കും പിടിക്കുള്ളൂ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ അതെ നമ്മുടെ കറി സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ കറിയിൽ ഗ്രേവിയിൽ നിന്ന് എണ്ണ വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാകത്തിന് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇനി ചിക്കൻ കിട്ടുമ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. ഇതാണ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.